ഹലോ, നമസ്കാരം. എൻ്റെ പേര് അനന്തു. കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കോട്ടയം ജില്ലാ ഓഫീസിൽ തയ്യാറാക്കുന്ന വീഡിയോയാണിത്. പൗൾട്രി ഫാം തുടങ്ങുന്നതിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അനുമതിക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഡിസ്റ്റൻസ് ക്രൈറ്റീരിയ എങ്ങനെയാണെന്ന് നോക്കാം. അതായത് പൗൾട്രി ഫാമും തൊട്ടടുത്ത വീടും തമ്മിലുള്ള ഡിസ്റ്റൻസ്. ഒരു 250 കോഴിയൊക്കെ ആണെങ്കിൽ 10 മീറ്ററോ അതിനുള്ളിലോ വീടുണ്ടാകാനായിട്ട് പാടില്ല. ഇനി 251 മുതൽ 5000 കോഴി വരെ ആണെങ്കിൽ 25 മീറ്ററോ അതിനുള്ളിലോ വീടുണ്ടാകാൻ പാടില്ല. ഇനി ഒരു 5000 മുകളിലാണെങ്കിൽ നമ്മൾ 50 മീറ്ററോ അതിനുള്ളിലോ വീടുണ്ടാകാൻ പാടില്ല. ഇനി നിങ്ങളുടെ വീടെങ്ങാനും ഈ പറയുന്ന ഡിസ്റ്റൻസ് ക്രൈറ്റീരിയക്കുള്ളിലാണെങ്കിൽ അത് കുഴപ്പമില്ല. ഇനി അടുത്തത് നമുക്ക് ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ സമർപ്പിക്കുമ്പോൾ എന്തൊക്കെ ഡേറ്റാസാണ്, എന്തൊക്കെ ബേസിക് ഡോക്യുമെൻറ്റ്സ് ആണ് നമുക്ക് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നമുക്ക് 200 രൂപ മുദ്രപത്രത്തിലുള്ള സത്യവാങ്മൂലം വേണം. സത്യവാങ്മൂലത്തിൻ്റെ മാറ്റർ എന്ന് പറഞ്ഞാൽ അതാത് ജില്ലാ ഓഫീസുകളിലെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്നും ലഭ്യമാണ്. മുദ്രപത്രം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അപേക്ഷകൻ ആരാണോ അപേക്ഷകൻ്റെ പേരിൽ വേണം മുദ്രപത്രം വാങ്ങുവാനായിട്ട്. അടുത്തത് നമുക്ക് അപേക്ഷകന്റെ ഒരു ID പ്രൂഫ് വേണം. ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ID പ്രൂഫ് മതി. അടുത്തത് സ്ഥലത്തിന്റെ കരമടച്ച ഏറ്റവും പുതിയ രസീത് വേണം. വാടകയ്ക്കാണെങ്കിൽ വാടക കരാറ് വെക്കണം. ഉദാഹരണത്തിന് ഇവിടുത്തെ അപേക്ഷകനും ആ യൂണിറ്റ് ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ ഉടമയും രണ്ടും ഒരാളാണെങ്കിൽ നമുക്ക് വാടക കരാറിൻ്റെ ആവശ്യമില്ല. ഇനി രണ്ടും രണ്ട് പേരാണെങ്കിൽ നമുക്ക് ആ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വാടക കരാറ് വെക്കണം. 200 രൂപയുടെ മുദ്രപത്രത്തിൽ വേണം വാടക കരാറ് വെക്കാൻ. അടുത്തത് നമുക്ക് 100 മീറ്റർ റേഡിയസിലുള്ള ഒരു സൈറ്റ് പ്ലാൻ വേണം. അപ്പോൾ ഇത്രയും ബേസിക് ഡേറ്റാസ് ആണ് നമുക്ക് വേണ്ടത്. 100 മീറ്റർ റേഡിയസിലുള്ള സൈറ്റ് പ്ലാൻ എങ്ങനെയാണ് വരയ്ക്കേണ്ടത് നമുക്ക് നോക്കാം. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന സൈറ്റ് പ്ലാൻ്റെ ഒരു മോഡലാണ്. സൈറ്റ് പ്ലാൻ വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളുടെ ഒരു യൂണിറ്റ് ഉണ്ടാവില്ല, ആ യൂണിറ്റിൻ്റെ സെൻട്രലിൽ നിന്ന് നമ്മൾ 100 മീറ്റർ റേഡിയസിലൊരു സർക്കിൾ വരയ്ക്കുക. ഈ 100 മീറ്റർ റേഡിയസിനകത്ത് എന്തൊക്കെ വരുന്നുണ്ടോ അത് ഉൾപ്പെടുന്നതാണ് നമ്മുടെ സൈറ്റ് പ്ലാൻ എന്ന് പറയുന്നത്. 100 മീറ്റർ റേഡിയസിനകത്ത് ചിലപ്പോൾ റോഡ് വരാം, അതുപോലെ തന്നെ എന്തെങ്കിലും വാട്ടർ ബോഡീസ് വരാം, പിന്നെ വീട് വരാം, നിങ്ങളുടെ തന്നെ ചിലപ്പോൾ വീട് വരാം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് ആണ്. അതായത് നിങ്ങളുടെ യൂണിറ്റിൻ്റെ വോളിൽ നിന്നും തൊട്ടടുത്ത വീട്ടിലെ വോളിലേക്കുള്ള ഡിസ്റ്റൻസ് ആണ് നമ്മളവിടെ മെൻഷൻ ചെയ്യേണ്ടത്. ഇത്ര മീറ്റർ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ മെൻഷൻ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ തന്നെ ഹൗസ് ആണെങ്കിൽ ഓൺ റെസിഡൻസ് അറ്റ് ഇത്ര മീറ്റർ എന്ന് പറഞ്ഞാൽ അവിടെ മെൻഷൻ ചെയ്യണം സൈറ്റ് പ്ലാൻ്റെ അകത്ത്. അതുപോലെ തന്നെ സൈറ്റ് പ്ലാൻ്റെ സൈഡിൽ യൂണിറ്റിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുക. ജില്ലയുടെ പേര് എഴുതുക, താലൂക്കിൻ്റെ പേര്, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ പേര്, ഇനി വില്ലേജിൻ്റെ പേര്, അതുപോലെ തന്നെ സർവേ നമ്പർ കറക്റ്റായിട്ട് അവിടെ തെറ്റാതെ മെൻഷൻ ചെയ്യണം. ഇനി അതുപോലെ തന്നെ നെയിം ഓഫ് ദി ആപ്ലിക്കൻ്റ്, ആപ്ലിക്കൻ്റെ നെയിം എഴുതണം. അതുപോലെ ആപ്ലിക്കൻ്റ് സൈറ്റ് പ്ലാനിൽ സൈനും ചെയ്യണം. സൈറ്റ് പ്ലാൻ വരയ്ക്കുമ്പോൾ വൈറ്റ് പേപ്പറിൽ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് വേണം വരയ്ക്കാനായിട്ട്. അപ്പം അനുമതിക്ക് വേണ്ടി നമ്മൾ ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ KerlaPCBOnline.com എന്ന വെബ്സൈറ്റ് ആണ്. പൗൾട്രി ഫാമിൻ്റെ കാറ്റഗറി വരുന്നത് ഗ്രീൻ ആണ്. ഇൻഡസ്ട്രി ടൈപ്പ് വരുന്നത് പൗൾട്രി, ഹാച്ചറി ആൻഡ് പിഗറി എന്നാണ് വരുന്നത്. അടുത്തത് കൺസെൻറ്റ് ടൈപ്പ് സെലക്ട് ചെയ്യുക. കൺസെൻറ്റ് ടൈപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ICE ആണോ ICO ആണോ ICOR ആണോ എന്നാണ്. ICE എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ ഷെഡ്, അതായത് പൗൾട്രി ഫാമിൻ്റെ ഷെഡ് പണിതിട്ടില്ല, ഇപ്പോൾ വേക്കൻ്റ് ആയിട്ടുള്ള ലാൻഡാണ്, ഷെഡ് പണിതിട്ടില്ല എങ്കിൽ നമ്മളത് ICE കാറ്റഗറി വരും. ഇനി ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് യൂണിറ്റ്, നിങ്ങളുടെ യൂണിറ്റ് വർക്കിംഗ് ആണ്, ഷെഡും ഉണ്ട് കോഴിയും ഉണ്ട്, അപ്പോൾ യൂണിറ്റ് വർക്കിംഗ് ആണ് എങ്കിൽ അത് ICO കാറ്റഗറിയിൽ വരും. അതുപോലെ തന്നെ ബിൽഡിംഗ് ഉണ്ട് പക്ഷേ കോഴി ഇട്ടിട്ടില്ല എങ്കിൽ നമ്മൾ അതും ICO കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തുന്നത്. ഇനി നമുക്ക് അനുമതി പുതുക്കാൻ വേണ്ടിയാണെങ്കിൽ ICOR എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ICE എന്ന് പറഞ്ഞാൽ വേക്കൻ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ലാൻഡിൽ നമ്മൾ ബിൽഡിംഗ് പണിയാൻ അല്ലെങ്കിൽ ഷെഡ് പണിയാൻ വേണ്ടി അനുമതി കൊടുക്കുന്നതാണ്. അപ്പം ICE സർട്ടിഫിക്കറ്റ് നമ്മൾ ആദ്യം കൊടുക്കും. അതായത് ബിൽഡിംഗ് പണിയാൻ വേണ്ടി ഒരു അനുമതി നമ്മൾ ആദ്യം കൊടുക്കും. അതിനുശേഷം ബിൽഡിംഗ് പണിത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ICO എന്ന് പറയുന്നൊരു കൺസെൻറ്റും കൂടെ എടുക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ റോ മെറ്റീരിയൽ വെക്കുമ്പം പൗൾട്രി ഫാമിൻ്റെ കേസിൽ നമ്മൾ ലൈവ് ബേർഡ് ചിക്കൻ എന്ന് വെക്കുക, എത്ര നമ്പറുണ്ട് എന്ന് വെക്കുക. ഇനി പ്രോഡക്റ്റ് വെക്കുമ്പോഴും ലൈവ് ബേർഡ് ചിക്കൻ തന്നെ വെക്കുക. ആ റോ മെറ്റീരിയൽ എത്ര വെച്ചേക്കുന്നു അത് തന്നെ പ്രോഡക്റ്റിലും കൗണ്ട് വെക്കുക.